ഗോവിന്ദ് പത്മസൂര്യ നടനും അവതാരകനുമൊക്കെയായ നമ്മുടെ ഒക്കെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ജി.പി. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ള ഒരു താരമാണ് ജി.പി. മില്യൺ ഫോളോവേഴ്സാണ് ജി.പിക്ക് ഇൻസ്റ്റയിൽ തന്നെ ഉള്ളത്. ഈ 36 വയസ്സുകാരനായ ജി.പിയുടെ വിവാഹത്തെ സംബന്ധിച്ച് നിരവധി ഗോസിപ്പുകളാണ് വന്നിട്ടുള്ളത്. ഏതെങ്കിലും യുവ നടിമാരുമായിട്ടുള്ള ചിത്രം പങ്കുവെക്കുമ്പോൾ ഉടനെ ആ നടിയെയാണ് ഇനി ജി.പി വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നൊക്കെ തരത്തിൽ ഒരുപാട് ഗോസിപ്പുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്കറിയാം ഈ ആരാധകരിൽ ഏറ്റവും കൂടുതൽ ജി.പിക്കുള്ളത് പെൺകുട്ടികളാണ് ആരാധകർ. അപ്പോൾ ആരാധകരായിട്ടുള്ള ആ പെൺകുട്ടികൾക്ക് ഇപ്പോൾ വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ ജി.പി അങ്ങനെ വിവാഹിതനാവുകയാണ്. വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും പ്രേക്ഷകരുടെ പ്രിയതാരമാണ്. അതായത് സാന്ത്വനം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അഭിനയിച്ച് പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ ഗോപിക അനിലാണ് ജി.പിയുടെ വധു. ഇവരുടെ വിവാഹ നിശ്ചയം ഇന്ന് നടന്നു. ഈ വിവാഹ നിശ്ചയം നടന്നു എന്നുള്ളത് പുറംലോകം അറിഞ്ഞത്, ആരാധകരടക്കം എല്ലാവരും അറിഞ്ഞത് ഈ ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളിൽ ഈ വിവാഹ നിശ്ചയത്തിൻ്റെ ചിത്രങ്ങൾ പങ്കുവച്ചതോടുകൂടിയാണ് ഇങ്ങനൊരു ചടങ്ങ് നടന്നതായിട്ട് അറിയുന്നത്. എന്തായാലും ഈ ഗോപിക അനിലാണ് വധു എന്നുള്ളത്, അല്ലെങ്കിൽ ഗോപിക അനിലിനെയാണ് ജി.പി വിവാഹം കഴിക്കുന്നു എന്നുള്ളത് സ്വപ്നത്തിൽ പോലും ആരും കണ്ടിട്ടുണ്ടാവില്ല. കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും നിശ്ചയത്തിൻ്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഗോവിന്ദ് പത്മസൂര്യ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് അഷ്ടമി ദിനത്തിൽ ശുഭമുഹൂർത്തത്തിൽ ഞങ്ങളുടെ വിവാഹ നിശ്ചയമാണ്. വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം കണ്ടുമുട്ടിയ ഞങ്ങളുടെ ഹൃദയബന്ധം സാവകാശം പൂവിടുകയായിരുന്നു. അപ്പോൾ ഒരു പ്രണയമാണെന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങളെന്നും ഞങ്ങളെ സ്വന്തം കുടുംബാംഗത്തെ പോലെയാണ് ചേർത്ത് പിടിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഈ സ്നേഹം തന്നെയാണ് ഞങ്ങളുടെ ഊർജവും. ഞങ്ങളുടെ ഒരുമിച്ചുള്ള ഈ കാൽവെപ്പിൽ നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരിക്കും എന്ന വിശ്വാസത്തോടെ സസ്നേഹം ഗോവിന്ദ് പത്മസൂര്യ ഗോപിക അനിൽ എന്ന തരത്തിലൊരു കുറിപ്പാണ് ഈ പ്രിയതാരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും ജി.പിക്കും ഗോപിക അനിലിനും നമുക്ക് നേരാം.